സ്നേഹത്തോടെയുള്ള വാക്കുകൾ ചാറ്റൽ മഴ പോലെ ഹൃദ്യമാണ്. പക്ഷേ ആ വാക്കുകൾ നിരന്തരം കുറ്റപ്പെടുത്തലാകുമ്പോൾ അത് സൂചികൾ കൊണ്ട് എറിയുന്നത് പോലെയാണ്. കൊള്ളുന്നിടത്തെല്ലാം അത് മുറിവേൽപ്പിക്കും, ചിലതിനെ തകർത്തുകളയും. സൗഹൃദത്തിലായാലും പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും നിരന്തരമായ കുറ്റപ്പെടുത്തലുകളും കാണുന്നതിലെല്ലാമുള്ള വിമർശനവും വിശ്വാസമില്ലായ്മയും സാഹചര്യമറിയാതെ അപമാനിക്കലുമൊക്കെ അടുത്തയാളുടെ ആത്മാഭിമാനത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് അപമാനിക്കപ്പെടുന്ന ഒരാൾക്ക് അതേ വേദിയിൽ വെച്ച് സ്വന്തം വസ്ത്രം ഉരിഞ്ഞു പോയവനെ പോലെ നിസ്സഹായനായി പോകും. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അവരിൽ നിന്ന് അവശേഷിക്കുന്ന സ്നേഹത്തിൻ്റെ അവസാന കണികയും പറ്റി പകരം അവിടെ അമർഷവും അപകർഷതാബോധവും ഒരിക്കലും തുടച്ചു നീക്കാനാവാത്ത വിധം കട്ടപിടിച്ചു കിടക്കും. പുറം ലോകം ഒരാളെ എത്ര കുറ്റപ്പെടുത്തിയാലും എത്ര അപമാനിച്ചാലും കൂടെയുള്ള പങ്കാളിയുടെ പിന്തുണയുണ്ടെങ്കിൽ അവർക്ക് അതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷേ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചവരിൽ നിന്ന് തന്നെ അതേ അനുഭവം നേരിടുമ്പോൾ ഉള്ളിൽ നിന്ന് തുളവീണ ഒരു വഞ്ചി പോലെ അവർ മുങ്ങിത്താഴും. ഇവർക്കൊപ്പം ജീവിക്കുന്നതിനേക്കാൾ ഇവർക്കൊപ്പമുള്ള സൗഹൃദത്തിനേക്കാൾ എത്രയോ മികച്ചതാണ് തനിച്ചാകുന്നതെന്ന് അവർ ചിന്തിച്ചു തുടങ്ങും. കാട്ടുതീ പടരുമ്പോൾ പ്രാണരക്ഷാർത്ഥം കാട് വിട്ടോടുന്ന ജീവികളെപ്പോലെ ആ മനുഷ്യരിൽ നിന്ന്, അവരുടെ സാമീപ്യത്തിൽ നിന്ന് ഇവർ ഓടിയൊളിക്കാൻ തുടങ്ങും. ആദ്യം മനസ്സുകൊണ്ടകന്ന്, പിന്നെയൊടുവിൽ പെട്ടെന്നൊരു ദിവസം കെട്ടിയിട്ടിരുന്ന തോണിയുടെ കയർ പൊട്ടിയ പോലെ ആ ബന്ധത്തിൻ്റെ തീരത്ത് നിന്ന് എന്നേക്കുമായി അവർ അകന്നുപോകും. സൗഹൃദത്തിലായാലും പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും പങ്കാളിയുടെ സാന്നിധ്യം അടുത്തയാൾക്കൊരു തടവറയായി മാറരുത്. പകരം ഒരുമിച്ചുള്ള ഓരോ നിമിഷവും ഒരാൾ അടുത്തയാൾക്ക് സമാധാനത്തിൻ്റെ തീർത്താകണം, കരുത്താകണം. അല്ലാത്ത പക്ഷം അത് ബന്ധനമാണ്, ബന്ധമല്ല. ബന്ധങ്ങൾ ബന്ധനമാവാതിരിക്കട്ടെ. എന്നെന്നും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പരസ്പര കരുതലോടെയും ബന്ധങ്ങൾ നിലനിൽക്കട്ടെ. നന്ദി.